എനിക്ക് ഈ വണ്ടി ഇങ്ങനെ ഓടിച്ച് നശിപ്പിച്ചിട്ട് പണി പഠിച്ചു കേട്ടിട്ടുണ്ടാവും വല്ല കാര്യം ഉണ്ടെന്ന് ചില മുലപൊടി മാറാത്ത പിള്ളേർ ചോദിക്കും. നമ്മളെ മനോരോഗികളാന്ന് പറയും. സംഗതി അവർ ആ ക്ലാസ്സിൽ കയറിയില്ലേ, അവർക്ക് ആ കൾച്ചർ അറിയില്ലെന്ന്. കാര്യം നമ്മൾ ഇമാതിരി പൊളി വിളിക്കുമ്പോ നല്ല പണികളൊക്കെ കിട്ടുന്നുണ്ടെന്നുള്ള സത്യം. അതൊക്കെ വിടൂലട്ടാ. എത്ര മനസ്സമാനം പോയാലും നമ്മള് വിചാരിച്ച കുന്നിന്റെ പുറത്തോ മലയുടെ തുഞ്ചത്തോ കയറി ഒരു ഫോട്ടോ എടുക്കാണ്ട് നമ്മള് വിടില്ലേ.